വീട്ടിൽ പ്ലംബിംഗ് പ്രോബ്ലം വന്നാൽ 5 ടൂൾസ് ഉണ്ടെങ്കിൽ നിങ്ങൾ പ്ലംബറെ കാത്തിരിക്കേണ്ട, നിങ്ങൾക്ക് തന്നെ ചെയ്യാവുന്നതാണ്. ആ 5 ടൂൾസ് ഞാൻ പരിചയപ്പെടുത്തി തരാം. ടൂൾ നമ്പർ 1, അഡ്ജസ്റ്റബിൾ സ്പാനർ. ഡിഫറെൻറ്റ് സൈസിലുള്ള നട്ടുകൾ ഓപ്പൺ ചെയ്യാനും ക്ലോസ് ചെയ്യാനും ഉപയോഗപ്രദമാണ്. ടൂൾ നമ്പർ 2, പൈപ്പ് റേഞ്ച്. വലിയ പൈപ്പുകൾ ടൈറ്റൻ ചെയ്യാനും ലൂസ് ചെയ്യാനും ഇത് മസ്റ്റ് ഹാവ് ടൂളാണ്. ടൂൾ നമ്പർ 3, ടഫ്ലോൺ ടേപ്പ്. ഇത് ലീക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ വളരെ യൂസ്ഫുൾ ആണ്. ടൂൾ നമ്പർ 4, പ്ലങ്കർ. ഇത് സിങ്കുകളിലും ടോയ്ലറ്റുകളിലും ബ്ലോക്ക് ഫിക്സ് ചെയ്യുവാൻ സഹായിക്കുന്നു. ടൂൾ നമ്പർ 5, സ്ക്രൂ ഡ്രൈവർ സെറ്റ്. ഇത് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് സ്ക്രൂസിനെ ഓപ്പൺ ചെയ്യാനും ക്ലോസ് ചെയ്യാനും വളരെ ഉപയോഗപ്രദമാണ്. ഈ ടൂളുകൾ ഉണ്ടെങ്കിൽ നമ്മൾ പ്ലംബറെ വിളിക്കേണ്ട ആവശ്യകതകൾ കുറയും. മെയിൻ്റനൻസ് ഫ്രീ പ്രോഡക്റ്റുകൾ സെലക്ട് ചെയ്യാനായിട്ട് രഥം സാനിറ്ററിവെയർ സന്ദർശിക്കുക.